പാർട്ടിക്കും മുഖ്യമന്ത്രിക്കും ജനകീയ സർക്കാരിനുമെതിരെ നടക്കുന്ന കള്ളപ്രചരണങ്ങൾക്കെതിരെ CPM അഞ്ചൽ ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന വാഹന പ്രചരണയാത്ര ഇന്നലെ സമാപിച്ചു. ഇന്നലെ രാവിലെ 11 മണിയോടെ അഞ്ചൽ വെസ്റ്റ്, അറയ്ക്കൽ, ഇടമുളയ്ക്കൽ, ആയൂർ ലോക്കൽ കമ്മിറ്റികളിലെ വാഹന പ്രചരണ ജാഥയുടെ ഉദ്ഘാടനം ജാഥാ ക്യാപ്റ്റൻ എസ് രാജേന്ദ്രൻ അഞ്ചലിൽ നിർവഹിച്ചു. അഞ്ചൽ ചന്തമുക്ക് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച ഉദ്ഘാടനത്തിൽ ജാഥാ കൺവീനറായ CPM അഞ്ചൽ ഏരിയ സെക്രട്ടറി ഡി വിശ്വസേനൻ, CPM അഞ്ചൽ വെസ്റ്റ് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അജാസ് അഞ്ചൽ, CPM നേതാക്കളായിട്ടുള്ള പ്രമോദ്, സതീഷ്, അഡ്വക്കേറ്റ് സൂരജ്, രഞ്ജു സുരേഷ്, നൌഷാദ് ബാബു തുടങ്ങിയവർ സംസാരിച്ചു. ജാഥ വൈകിട്ട് ആയൂരിൽ സമാപിച്ചു. വരുന്ന 5 വർഷക്കാലം കൊണ്ട് കേരളത്തിന്റെ ആറ് വർഷം മുമ്പ് എന്നെ കേൾക്കുന്ന പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസും രാജ്യം ഭരിക്കുന്ന പാർട്ടിയായ BJP ഇവിടത്തെ വർഗീയ പാർട്ടിയായ SDPയും സംഘപരിവാർ സംഘടനകളും എല്ലാവരും ആവശ്യപ്പെടുകയാണ് പിണറായി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണം. എന്തിനാ? പിണറായി സർക്കാർ അധികാരത്തിൽ വന്നിട്ട് 6 വർഷം കഴിഞ്ഞു. 5 വർഷം പൂർത്തിയായി. വീണ്ടും നടന്ന തെരഞ്ഞെടുപ്പിൽ ആ 5 വർഷക്കാലം നടത്തിയ പ്രവർത്തനങ്ങളും ജനക്ഷേമ പദ്ധതികളും വികസനവും ഈ നാടിൻ്റെ മതനിരപേക്ഷതയും ജനങ്ങളുടെ ഐക്യവും സംരക്ഷിച്ചുകൊണ്ട് ഈ നാടിനെ മുന്നോട്ട് നയിച്ചതിന് രാജ്യത്തെ ജനങ്ങൾ വർദ്ധിച്ച ഭൂരിപക്ഷത്തോടെയാണ് പിണറായി സർക്കാരിനെ അധികാരത്തിൽ വീണ്ടും ാണ് നമ്മളിൽ നിന്ന് പൈസയടക്കം ഈടാക്കുന്നത്. ഇത്തരത്തിൽ ഇന്റർനെറ്റ് മേഖലയിലടക്കം നമ്മുടെ കുട്ടികളടക്കം ഓൺലൈൻ വിദ്യാഭ്യാസം ചെയ്യുന്ന ഘട്ടത്തിലടക്കമാണ് ഇത്തരത്തിൽ ഇന്റർനെറ്റിന്റെ ഉപയോഗം കൂടുകയും അതിനടക്കം കൂടുതൽ പൈസ ഈടാക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് കേരളത്തിന്റെ സ്വന്തം മെഗാഫോണായിട്ടുള്ള K-Phone അനുമതി നൽകുകയും ഈ K-Phone അടക്കം ഇന്ന് കേന്ദ്ര സർക്കാർ അടക്കം അനുമതി നൽകുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. BPL കാർഡ് ഉടമകൾക്ക് കുറഞ്ഞ നിരക്കിലും ഏറ്റവും കുറഞ്ഞ നിരക്കിലേക്ക് ഇന്റർനെറ്റ് സേവനം ജനങ്ങൾക്ക് എത്തിച്ചു നൽകുന്ന നിലയിലേക്ക് ഇന്നത്തെ നമ്മുടെ സംസ്ഥാന സർക്കാർ മാറുന്നു. ഈ നിലയിലെല്ലാം തന്നെ എല്ലാ മേഖലകളിലും വികസനങ്ങൾ, നമ്മുടെ റോഡുകളായാലും പാലങ്ങളായാലും കേരളത്തിലടക്കമുള്ള കേരളത്തിലെ വികസന കുതിപ്പിന് നേതൃത്വം നൽകുന്ന കേരളത്തിലടക്കമുള്ള കാര്യങ്ങൾക്ക് ഈ സർക്കാർ നേതൃത്വം നൽകുമ്പോൾ ഇത്തരത്തിലൊരു വികസന പ്രവർത്തനവുമായി ഒരു ഇടതുപക്ഷ സർക്കാർ കേരളത്തിന്റെ ചരിത്രത്തെ തിരുത്തിക്കുറിച്ചുകൊണ്ട് വീണ്ടും അധികാരത്തിലേക്ക്. മാനൂസ് അഞ്ചൽ.